മൾട്ടി സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെന്റും അല്പം പ്രാർത്ഥനയും. മൂലക്കുരുവ് മുതൽ റെക്കൽ ക്യാൻസർ വരെ ഇന്ന് ഈ ഭൂമുഖത്തുള്ള സകല രോഗങ്ങളും പ്രാർത്ഥിച്ച് ഭേദമാക്കുന്നവരാണ് കരിസ്മാറ്റിക് ധ്യാനഗുരുക്കന്മാർ. ലെവന്മാരുടെ അപ്പോസ്തോലനാണ് ഫാദർ മാത്യു നായ്ക്കമ്പറമ്പിൽ. ആമേൻ, ഹല്ലേലൂയ. ഉറപ്പാട് 20:24b രണ്ടാം ഭാഗത്തിൽ പറയുന്നു, എന്റെ നാമം അനുസ്മരിക്കുവാൻ ഞാൻ ഇടയാക്കുന്നിടത്തെല്ലാം ഞാൻ അവരുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്ന് അനുഗ്രഹ വർഷം ചൊരിയും. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ നിയോഗത്തിൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഇതിൽ 50 പ്രാവശ്യം ഉറക്കം പറയുക. ഈ വൈശ്വാധിക പീഡകളും വലിയ രോഗപീഠകളും കേരളത്തെ ഭാരതത്തെ ഭരിക്കുന്ന ഗവൺമെന്റുകളെ വിട്ടുപോകണം. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം, കേരളം ഭരിക്കുന്ന ഗവൺമെന്റിനെ, ഭരണാധികാരികളെ യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഒരു സാക്ഷ്യം കൂടെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. കോഴിക്കോട് മുഴുവനും കേരളം മുഴുവനും ഞടിക്കുക, നിപ്പ വൈറസ് എങ്ങനെ പോയി എന്ന് ഞാൻ ഏതാനും സ്ഥലത്ത് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. കണ്ണൂർ അപ്പുറം, തളിപ്പറമ്പിനപ്പുറം, കുടിയാമലയപ്പുറം, പൈതൽ മലയെ ഞാൻ ആയിരിക്കുമ്പോൾ 8 പേരുടെ മുമ്പിൽ കുർബാന ചെല്ലുമ്പോൾ കർത്താവ് പെട്ടെന്ന് എന്നോട് സംസാരിച്ചു, നിപ്പ വൈറസിനെ ഈ കുർബാനയിലേക്ക് സമർപ്പിക്കുക. ഞാൻ അതുപോലെ പറഞ്ഞൊന്ന് സ്തുതിപ്പിച്ചു. പിറ്റേ ദിവസവും വിശുദ്ധ കുർബാനയുടെ സമയത്ത് കർത്താവ് സംസാരിച്ചു, നിപ്പ വൈറസിനെ വിശുദ്ധ കുർബാനയിലേക്ക് സമർപ്പിക്കുക. ഞാൻ അതുപോലെ പറഞ്ഞു, ഒന്ന് സ്തുതിപ്പിച്ചു. പിന്നെ ഇതുവരെ നിപ്പ വൈറസ് എന്ന് കേട്ടിട്ട് പോലുമില്ല. ശാസ്ത്രജ്ഞന്മാർ പഠിച്ചുകൊണ്ടല്ലത് മാറിയത്, യേശുനാമത്തിന്റെ വിശുദ്ധ കുർബാനയുടെ അനന്തമായ യോഗ്യതയാൽ നിപ്പ വൈറസ് അപ്രത്യക്ഷമായതുപോലെ ഈ പകർച്ചവ്യാധിയും തിന്മയും നീങ്ങിപ്പോവും. വിശ്വസിക്കുക, നാം ദൈവമഹത്വം കാണും. യോഹന്നാൻ 11:40. അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിച്ച് കഴിഞ്ഞ 5 ദിവസമായി എറണാകുളം ജില്ലയിൽ ആലുവയിലുള്ള CMI സഭയുടെ പഞ്ചനക്ഷത്ര ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പ്രസ്തുത വൈദികന്റെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന് ജീവൻ പോകുമോ എന്ന പേടി മാത്രമേ ഉള്ളൂ. അല്പം നേരിയ ചുമയും ജലദോഷവും ശ്വാസതടസ്സം പോലുള്ള യാതൊരു അവസ്ഥയിലേക്കും അദ്ദേഹം ഇതുവരെ എത്തിയിട്ടുമില്ല. എന്നിട്ടും അദ്ദേഹം ഏറ്റവും അധികം പരിചരണം ലഭിക്കുന്നതും ചിലവേറിയതുമായ ഹോസ്പിറ്റലിൽ തന്നെ അഭയം പ്രാപിച്ചു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹമുള്ള അഭിവാദനങ്ങൾ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ മാസം June 3 എനിക്ക് കോവിഡിന്റെ ഒരു മൈൽഡ് അറ്റാക്ക്, ഒരു ചെറിയ ആരംഭം, ഇതാലും പനിയും ഒക്കെ ആയിട്ട് ആരംഭിച്ചു. തിരിച്ചറിഞ്ഞ ഉടനെ ഇൻസെൻഷൻ സഭയുടെ മേലധികാരികൾ എന്നെ ആദ്യം കോട്ടയിലുള്ള തന്നെ ആശുപത്രിയിലേക്കും പിന്നെ ആലുവയിലുള്ള രാജഗിരി ആശുപത്രിയിലേക്കും മാറ്റി. വളരെ ഗൌരവമുള്ള ഒരു രോഗാവസ്ഥയിലായിരുന്നില്ല ഞാനെങ്കിലും സുപ്പീരിയേഴ്സിന്റെ ഒരു പ്രത്യേക കരുതലും ശ്രദ്ധയും കൊണ്ടാണ് ഇങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ലേ എന്ന് തെറ്റിദ്ധരിക്കരുത്. ചെറിയൊരു മുൻകരുതൽ, പ്രാർത്ഥനയെങ്ങാനും പാളിയാൽ അത്രമാത്രം. Luke 10:19 നിർത്താതെ ഉരുവിട്ടാൽ കോവിഡ് നിർവീര്യമാകും എന്ന് പ്രവചിച്ച വ്യക്തി സ്വീകരിച്ച ഈ നിലപാട് ലോകത്തോട് പറയാതെ പറയുന്നത് എന്താണെന്ന് ഒരു വിശ്വാസി ചോദിച്ചപ്പോൾ വന്ന ന്യായീകരണം, പ്രാർത്ഥനയ്ക്ക് 100% ഫലപ്രാപ്തി ലഭിക്കണമെങ്കിൽ രോഗമുള്ള ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കണം അത്രേ. കൊറോണയ്ക്ക് എവിടെ കൈവച്ച് പ്രാർത്ഥിക്കും? ചില ഭാഗങ്ങളിലാണെങ്കിൽ കൈയൊട്ട് എത്തത്തുമില്ല. അപ്പോൾ പിന്നെ ആശുപത്രിയെ, പഞ്ചനക്ഷത്ര ആശുപത്രിയെ ആശ്രയിക്കുന്നതല്ലേ നല്ലത്? മാത്രമല്ല, കഴിഞ്ഞ 1.5 മാസത്തിനിടെ സ്വന്തം സഭയിൽ കൊറോണ കൊണ്ടുപോയത് 196 കത്തനാർമാരെയും 199 കന്യാസ്ത്രീകളെയുമാണ്. അപ്പോൾ എവിടെയോ എന്തരോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കാണുന്നില്ലേ? ഉണ്ടോ? വചനപ്രഘോഷണവും രോഗശാന്തി പ്രാർത്ഥനയുമെല്ലാം വെറും ഉടായിപ്പാണെന്നും തങ്ങളുടെ വയറ്റിപ്പിഴപ്പാണെന്നും പ്രാർത്ഥനയെന്ന് പറഞ്ഞ് മേൽപോട്ട് നോക്കിയിരുന്നാൽ 8 പണി കിട്ടും, എത്രയും വേഗം വൈദ്യശാസ്ത്രത്തിൽ ആശ്രയിക്കണം എന്ന് തന്നെയല്ലേ ഇവർ പറയാതെ പറയുന്നത്? സാധാരണഗതിയിൽ ഇന്ന് കോവിഡ് പോസിറ്റീവ് ആകുന്നതിൽ വലിയൊരു പങ്ക് മനുഷ്യരും ഹോം ക്വാറന്റൈനിലാണ്. അത്ര ക്രിട്ടിക്കൽ സ്റ്റേജിൽ എത്തിയാൽ മാത്രമേ അവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുവാൻ ആരോഗ്യവകുപ്പ് പോലും റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. കരിസ്മാറ്റിക് മാർപ്പാപ്പയ്ക്ക് ധ്യാനകേന്ദ്രത്തിൽ ക്വാറന്റൈനിൽ ഇരിക്കുവാൻ ധാരാളം സൗകര്യങ്ങളുണ്ട്. കൂടാതെ ഡോക്ടർ സൗകര്യങ്ങളോടെ ക്ലിനിക്കുമുണ്ട്. എന്നിട്ടും അദ്ദേഹം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ തന്നെ അഭയം പ്രാപിച്ചു. പ്രൈസ് ദ ലോർഡ്. ഇത്രയുള്ളൂ ഇവരുടെ പരിശുദ്ധാത്മാവായിട്ടുള്ള മച്ചാമച്ചാ കൂട്ടുകെട്ടിന്റെ പ്രസക്തി. സത്യത്തിൽ
ഇവരെക്കൊണ്ട് ഇവിടെ ഒരു അത്ഭുതവും നടത്താൻ കഴിയില്ല എന്നതാണ് സത്യം. പിന്നെ 100,000 വാട്ട്സ് സൗണ്ട് സിസ്റ്റത്തിന്റെയും ലേസർ ഡിമ്മർ പാക്ക് ലൈറ്റുകളുടെ അകമ്പടിയിൽ വെറുതെ കിടന്ന് തുള്ളാമെന്ന് മാത്രം. അതൊക്കെ കണ്ട് സ്തോത്ര കാഴ്ചയിടാൻ കുറെ അടിമ കുഞ്ഞാടുകളും. ഇവന്മാരും തട്ടിൽ കയറി ബാലെ നടത്തുന്നവന്മാരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഏതോ ആൺപിള്ളാർ രചനയും സംവിധാനവും സംഗീത സംവിധാനവും നിർവഹിച്ച ബാലയിൽ അവനവൻ്റെ റോൾ വൃത്തിയായി അഭിനയിച്ച് ശമ്പളം മേടിക്കുന്നു. ബാലെ നാടക നടന്മാർ എത്രയോ മാന്യതയുള്ളവരാണ്. അവർ നാടകം കഴിഞ്ഞാൽ ഇട്ട ഡ്രസ്സെങ്കിലും മാറും. രാജാവിൻ്റെ വേഷം അഭിനയിച്ചവൻ നാടകം കഴിഞ്ഞ് അതേ വേഷവുമായി റോഡിൽ കൂടെ നടന്നു പോകുമോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അഡീഷണൽ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവൻ ആ പണി ചെയ്യുമോ? എന്നാൽ ഈ മോന്മാർ നോക്കിക്കേ, അഭിനയിച്ച അതേ വേഷത്തിൽ ഇറങ്ങി നടക്കുന്ന പട്ടിപ്പറമ്പന്മാരെയും നമുക്ക് കാണാം. സത്യത്തിൽ ജനങ്ങളെ ഊഞ്ഞാലാക്കുന്ന, അന്ധവിശ്വാസം പഠിപ്പിക്കുന്ന, പ്രചരിപ്പിക്കുന്ന ഈ മോന്റെ മോന്മാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുവാൻ കോടതിയെ സമീപിക്കുകയല്ലേ വേണ്ടുന്നത്? I2A News, an eye for truth.